യൂട്യൂബേഴ്സ് മീറ്റിന് പോയപ്പോഴുള്ള സെക്കൻഡ് വീഡിയോ ആണ് കേട്ടോ ഇത്. സോ ഇന്നത്തെ വീഡിയോ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. സോ ആദ്യം തന്നെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ ഇവന്റ് നടക്കുന്നുണ്ടായിരുന്നത് ബാംഗ്ലൂർ വെച്ചിട്ടാണ്. ബാംഗ്ലൂർ ലാൻഡ് ചെയ്തപ്പോൾ തൊട്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, അവിടെ ഏകദേശം ഇപ്പൊ നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വിന്റർ സീസൺ ആയി കഴിഞ്ഞാൽ അറിയാലോ, നമ്മുടെ സ്കിൻ ലിപ്സ് ഒക്കെ ഭയങ്കര ഡ്രൈ ആവും. സോ ഈ ഡ്രൈ ലിപ്സ് ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് ഒരു അടിപൊളി ഐറ്റം ഉണ്ട് കേട്ടോ. സോ ഇതാണ് ഗുഡ് വൈബ്സിന്റെ ബീട്രൂട്ട് ലിപ് ബാം. ഈ ഒരൊറ്റ പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ ചാപ്പ് ലിപ്സ് ഒക്കെ വെറും 3 seconds കൊണ്ട് റെഡി ആവും കേട്ടോ. ദേ ഒരു ബിഫോർ ആൻഡ് ആഫ്റ്റർ കണ്ടുകഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. 3, 2, 1 ആൻഡ് ഹിയർ യു ഗോ. ഒരു ബ്യൂട്ടിഫുൾ പിങ്ക് ടിന്റ് ആണ് കേട്ടോ ഇതിന്റെ കളർ വരുന്നത്. സോ വേറെ ലിപ്സ്റ്റിക്കിന്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ ഐ മേക്കപ്പ് ചെയ്യുമ്പോഴും ചീക്ക് ടിന്റ് ആയിട്ടും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ലിപ്സ് നല്ല നറിഷ്ഡ് ആൻഡ് മോയ്സ്ചറൈസ്ഡ് ആയ പോലെ ഫീൽ ചെയ്യും. ആൻഡ് ക്യാരി ചെയ്യാനും നല്ല ഈസിയാണ് കേട്ടോ. ഇവന്റിന് പോയതിനു ശേഷം ഫുഡെല്ലാം കഴിച്ചിട്ടും ഈ ലിപ് ബാം നല്ല ഇൻടാക്ട് ആയി ഇരിക്കുന്നുണ്ടായിരുന്നു. സോ പ്രോഡക്റ്റ് ഞാൻ താഴെ ടാഗ് ചെയ്തിട്ടുണ്ട്. ടാറ്റാ.